Hi friends, welcome to Divya's World. Divya's World എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ദിവ്യ എവിടെ പോയി എന്ന്. ദിവ്യ എവിടെയും പോയിട്ടില്ല, നാട്ടിലാണ്. ഞാൻ ദിവ്യയുടെ ഹസ്ബൻഡ് അജയ് ആണ്. അപ്പോൾ നാട്ടിൽ കുടുങ്ങി കിടക്കുവാണ് ദിവ്യയുടെ അതുമാത്രമല്ല ഫോൺ കേട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ എനിക്ക് പറ്റാവുന്ന രീതിയിൽ നമുക്കിന്നൊരു മട്ടൻ മസാല അഥവാ മട്ടൻ കറി നമുക്ക് ഉണ്ടാക്കാം. അതിലായിട്ട് നമുക്ക് കിച്ചണിലോട്ട് പോകാം. മട്ടൻ കറി ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിലോട്ട് കുറച്ച് ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം കുറച്ച് ഗരം മസാല, അതായത് ഈ കാർഡമൻ, പിന്നെ ഈ പെപ്പർ, കുറച്ച് ഏലക്കായ, കരാമ്പൂ കുറച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ബേ ലീഫ് നല്ലോണം വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് പിന്നീട് ഉള്ളി ആഡ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഉള്ളി കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട് സ്പൈസസിലോട്ട്. ഉള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ ആവണ വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഉള്ളി വഴറ്റി വരുമ്പോഴേക്കും നമുക്ക് കുറച്ചൊരു മസാല മിക്സ് പോലെ ഉണ്ടാക്കാവുന്നുണ്ട്. മസാല മിക്സിലോട്ട് കുറച്ച് 1/2 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് കുറച്ച് ടെർമറിക് പൗഡറാണ് എടുക്കുന്നത്. ടെർമറിക് പൗഡർ, പിന്നെ അടുത്തതായി കുറച്ച് മുളക് പൊടി 1 സ്പൂണ്, 2 സ്പൂണ്, കുറച്ച് കൊറിയാണ്ടർ പൗഡറാണ് 2 സ്പൂണ്, കുറച്ച് ജീരകപ്പൊടി 1/2 ടേബിൾ സ്പൂൺ, 1/2 സ്പൂൺ ആഡ് ചെയ്യുക. ഇതെല്ലാം കൂടി ഇനി നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. ഉള്ളി നമ്മൾ ഏകദേശം ബ്രൗൺ കളർ ആയിട്ടുണ്ട്. കുറച്ച് ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്ക് അതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1.5 സ്പൂൺ ആവശ്യം ഉണ്ടാവും. ഇത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഏകദേശം മസാല മിക്സ് ആയിട്ടുണ്ട്. ഉള്ളി പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ മിക്സ് ആയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ച ആ വെള്ളം നമ്മൾ ആഡ് ചെയ്യണം. എണ്ണ നല്ലോണം തെളിഞ്ഞ് വരണം. എണ്ണ തെളിഞ്ഞ് വരണ വരെ നമ്മൾ നല്ലോണം ഇത് മിക്സ് ചെയ്യണം. എണ്ണ തെളിഞ്ഞ് വരാനുണ്ട്, കുറച്ച് സമയം പിടിക്കും. ഇത് നല്ലോണം തെളിഞ്ഞിട്ടുണ്ട്. എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരണം മുകളിലോട്ട്. എണ്ണ തെളിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് 1/2 കിലോ വേവിച്ച് വെച്ച മട്ടനാണ്, ഓൾറെഡി വേവിച്ച മട്ടനാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. മട്ടൻ നല്ലോണം നമ്മൾ വേവിച്ചത് ആഡ് ചെയ്ത് അതിൻ്റെ ഒപ്പം ലേശം ഉപ്പ്, നേരത്തെ ചേർത്തിട്ടില്ലെങ്കിൽ നല്ലോണം ഉപ്പ് അത്യാവശ്യം ചേർക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. മട്ടൻ്റെ എല്ലാ ഭാഗത്തും ഇത് പിടിക്കണം. ഇത് മസാല നല്ലോണം പിടിച്ചതിന് ശേഷം നമുക്ക് ഇതിലോട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ മട്ടൻ വേവിക്കാൻ വെച്ചിരുന്ന സ്റ്റൂ ആണിത്. ആ വെള്ളം കളയരുത്. മട്ടൻ്റെ സ്റ്റൂവും പിന്നെ കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ആഡ് ചെയ്യണം. ഇനി ഇത് നമ്മൾ നല്ലൊരു തിക്ക് ഗ്രേവി ആവുന്ന വരെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം.
നല്ലോണം തിളച്ച് വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ 2 സ്പൂൺ തൈരാണ് ആഡ് ചെയ്യുന്നത്. നല്ല കട്ട തൈരാണ്. സാധാരണ പാക്കറ്റിലൊക്കെ കിട്ടാവുന്ന തൈര് ആഡ് ചെയ്യാവുന്നതാണ്. ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ബോയിലാവണം. നല്ലോണം ബോയിലായതിന് ശേഷം നമ്മൾ 1/2 സ്പൂണ് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മതി, അത്യാവശ്യം നല്ലൊരു ടേസ്റ്റ് ഫ്ലേവർ വരാനാണ്. ഇത് നല്ലോണം ബോയിൽ ആയതിനു ശേഷം നമുക്ക് കറി ആയിട്ട് ഇത് ഫോം ചെയ്യാം. അല്ലെങ്കിൽ കുറച്ചും കൂടെ ബോയിൽ ചെയ്ത് തിക്കനാക്കി കഴിഞ്ഞാൽ ഒരു മട്ടൻ മസാല ആയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. മട്ടൻ നല്ലോണം തിളച്ച് വരുമ്പോൾ അതിലോട്ട് കുറച്ച് കറി ലീവ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. കറി ലീവ്സിൻ്റെ ഒപ്പം കുറച്ചും കൂടെ വെള്ളം നമുക്ക് ഒഴിക്കുക. അടി പിടിക്കാണ്ടിരിക്കാനും കുറച്ചും കൂടി കറി രൂപത്തിൽ കിട്ടാനാണ് നമുക്കിത് ആഡ് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ മട്ടൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി സെർവ് ചെയ്യാം. റെഡി. അങ്ങനെ നമ്മുടെ മട്ടൻ കറി റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മട്ടൻ കറി കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മട്ടൻ കറി കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും ഇഷ്ടപ്പെടും. ഇത് നമ്മൾ റോട്ടിയുടെ കൂടെ അല്ലെങ്കിൽ ബ്രെഡിൻ്റെ കൂടെ, ചോറിൻ്റെ ഒപ്പം, പത്തിരിയുടെ ഒപ്പം ഒക്കെ കൂട്ടാവുന്ന വളരെ നല്ലതായിട്ടുള്ളൊരു കാര്യമാണ്. വെള്ളം കുറച്ച് റോസ്റ്റാക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു മട്ടൻ മസാല അല്ലെങ്കിൽ മട്ടൻ റോസ്റ്റ് എന്ന് പറയാം. അപ്പോൾ അടുത്ത വീഡിയോ വരയ്ക്കും. സലാം.